ഹലോ ഫ്രണ്ട്സ്, ഇന്നത്തെ നമ്മുടെ വീഡിയോ ഒരു നാടൻ തിരുതക്കറി വെക്കുന്ന രീതിയാണ്. മുളകിട്ട് കുറുകിയ ചാറോടുകൂടിയ ഈ തിരുതക്കറി എങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്ന് നമുക്ക് നോക്കാം. അതിനായി നമ്മളിവിടെ വലിയ രണ്ട് തിരുതമീൻ എടുത്തിട്ടുണ്ട്. ഇത് വളരെ സോഫ്റ്റായ നല്ലൊരു മീനാണ്, വളരെ ടേസ്റ്റുമാണ് ഈ മീൻ. ഇത് എങ്ങനെയാണ് മുളകിട്ട് കറി വെക്കുന്നതെന്ന് നമുക്ക് നോക്കാം. ഇനി ഇതിന് വേണ്ടുന്ന ഇൻഗ്രീഡിയൻസ് എന്തൊക്കെയാണെന്ന് നോക്കാം. അതിനായി നമ്മളിവിടെ ചെറിയ ഒരു ഉരുള പിഴുളി എടുത്തിട്ടുണ്ട്, 25 ചെറിയ ഉള്ളി, 3 പച്ചമുളക്, ആവശ്യത്തിന് കറിവേപ്പില, 3 തക്കാളി ചെറുതായി അരിഞ്ഞത്, 1 വലിയ കഷ്ണം ഇഞ്ചി അരിഞ്ഞത്, 6-7 കഷ്ണം വെളുത്തുള്ളി, ഇത്രയുമാണ് ഇതിന് വേണ്ടുന്ന ഇൻഗ്രീഡിയൻസ്. ഇനി നമുക്കൊരു ചട്ടി അടുപ്പിൽ വെച്ചതിന് ശേഷം 2 സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുക. എണ്ണ ചൂടായി വരുമ്പോൾ അതിലേക്ക് ഉലുവ ഇട്ട് കൊടുക്കുക, 1/2 സ്പൂൺ പെരിഞ്ജീരകം ഇട്ട് കൊടുക്കുക, ആവശ്യത്തിന് കറിവേപ്പില ഇട്ട് കൊടുക്കുക. ചെറിയ ഉള്ളി ഇട്ട് കൊടുക്കുക, ചെറിയ കഷ്ണം ഇഞ്ചി അരിഞ്ഞത് ഇട്ട് കൊടുക്കുക, 2-3 വെളുത്തുള്ളിയുടെ അല്ലി ഇട്ട് കൊടുത്ത് നന്നായി ഒന്ന് വഴറ്റി കൊടുക്കുക. ഇതിൻ്റെയൊക്കെ പച്ചമണം മാറിയതിന് ശേഷം നമുക്കിതിലേക്ക് പൊടികൾ ആഡ് ചെയ്ത് കൊടുക്കാം. 1 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 2 ടേബിൾ സ്പൂൺ മല്ലിപ്പൊടി, 4 ടേബിൾ സ്പൂൺ മുളക് പൊടി. മീനിനനുസരിച്ച് നമ്മളിതിലേക്ക് പൊടികൾ ചേർത്ത് കൊടുക്കുക. നമ്മളിവിടെ വലിയ 2 മീൻ എടുത്തിട്ടുള്ളതുകൊണ്ട് ഇത്രയും പൊടികൾ ഇതിലേക്ക് ചേർത്ത് കൊടുക്കണം. ഇത് നന്നായി ഒന്ന് വഴറ്റി കൊടുക്കുക. ഇതിൻ്റെയും പച്ചമണമൊക്കെ മാറി മസാലയൊക്കെ മൂത്ത് വരുമ്പോൾ ഫ്ലെയിം ഓഫ് ചെയ്ത് മാറ്റി വെക്കുക. ഇനി നമുക്ക് അടുത്തൊരു പാൻ അടുപ്പിലേക്ക് വെച്ച് അതിലേക്ക് 2 സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തതിന് ശേഷം നമ്മൾ അരിഞ്ഞു വെച്ചിരിക്കുന്ന ചെറിയ ഉള്ളി ഇതിലേക്ക് ചേർത്ത് കൊടുത്ത് നന്നായി വഴറ്റി കൊടുക്കുക. അരിഞ്ഞു വെച്ചിരിക്കുന്ന ഇഞ്ചി വെളുത്തുള്ളി ഇതിലേക്ക് ഇട്ട് കൊടുക്കുക. പച്ചമുളക്, കറിവേപ്പില എല്ലാം ഇട്ട് നന്നായി ഒന്ന് വഴറ്റി കൊടുക്കുക. ഇതിൻ്റെയൊക്കെ പച്ചമണം മാറി വാടി തുടങ്ങുമ്പോൾ നമ്മൾ അരിഞ്ഞു വെച്ചിരിക്കുന്ന തക്കാളി ഇതിലേക്ക് ചേർത്ത് കൊടുത്ത് നന്നായി വഴറ്റി കൊടുക്കുക. നന്നായി ഇത് വഴറ്റി കൊടുത്ത് ഇത് ശരിക്കും വാടി വരുമ്പോൾ ഇതിൻ്റെ ഫ്ലെയിം ഓഫ് ചെയ്ത് നമുക്കൊരു മിക്സിയിലെ ജാറിലേക്ക് ഇട്ട് ഇതൊന്ന് ഫൈനായി അരച്ചെടുക്കണം. അപ്പോൾ ഇതെല്ലാം നന്നായി വാടി വരുന്നുണ്ട്. ഇനി നമുക്കിതൊരു മിക്സിയുടെ ജാറിലേക്ക് മാറ്റി കൊടുക്കാം. ഇത് നന്നായി പേസ്റ്റ് രൂപത്തിൽ അരച്ചെടുക്കുക. അപ്പോൾ നമ്മുടെ ഇതെല്ലാം നന്നായി അരിഞ്ഞു വന്നിട്ടുണ്ട്. ഇനി നമ്മൾ നേരത്തെ മൂപ്പിച്ച് വെച്ചിരിക്കുന്ന മസാലക്കൂട്ടിലേക്ക് ഈ അരച്ച ഗ്രേവി ചേർത്ത് കൊടുത്ത് നന്നായി ഇളക്കി കൊടുക്കുക. ആവശ്യത്തിന് വെള്ളവും ചേർത്ത് കൊടുക്കുക. ഇനി നമ്മൾ എടുത്തു വച്ചിരിക്കുന്ന പിഴുപുളി പിഴിഞ്ഞതിൻ്റെ വെള്ളം ആവശ്യത്തിന് ഒഴിച്ചു കൊടുക്കുക. പുളി അനുസരിച്ച് ആവശ്യത്തിന് പുളിവെള്ളം ഒഴിച്ചു കൊടുത്ത് നന്നായി മിക്സ് ചെയ്യുക. ആവശ്യത്തിന് ഉപ്പും ചേർത്ത് കൊടുക്കുക. ഇനി നമ്മൾ കഴുകി ക്ലീൻ ചെയ്ത് വച്ചിരിക്കുന്ന തിരുതയുടെ കഷ്ണങ്ങൾ തിളച്ച് വരുന്ന മീൻ കറിയിലേക്ക് ഇട്ട് കൊടുക്കുക. നമ്മുടെ കറിയെല്ലാം തിളച്ച് വരുന്നുണ്ട്. ഇനി കഴുകി വൃത്തിയാക്കി വെച്ചിരിക്കുന്ന മീനിൻ്റെ കഷ്ണങ്ങൾ കറിയിലേക്ക് ചേർത്ത് കൊടുക്കാം. മീനിൻ്റെ കഷ്ണങ്ങളെല്ലാം ഇതിൽ കൊള്ളാൻ ബുദ്ധിമുട്ടായതുകൊണ്ട് നമ്മൾ നേരത്തെ വഴറ്റിയ പാനിലേക്ക് ഇതെടുത്ത് ഒഴിച്ചു കൊടുക്കാം. പാനിലേക്ക് ഒഴിച്ചു കൊടുത്തതിന് ശേഷം നന്നായി ഇളക്കി കൊടുത്ത് ഇതൊന്ന് അടച്ച് വെച്ച് ആദ്യം ഫുൾ ഫ്ലെയിമിൽ വെച്ച് തിളം വന്നു കഴിയുമ്പോൾ ലോ ഫ്ലെയിമിലാക്കി 1-10 മിനിറ്റ് കുക്ക് ചെയ്യുക.
ഒരു 10 മിനിറ്റ് ആയിട്ടുണ്ട്. നമ്മുടെ കറിയൊക്കെ നന്നായി തിളച്ച് വരുന്നുണ്ട്. ഇടയ്ക്ക് തുറന്ന് ഒന്ന് ഇളക്കി കൊടുക്കണം. ആവശ്യത്തിന് ഉപ്പോ പുളിയോ വേണമെങ്കിൽ ചേർത്ത് കൊടുക്കുക. ഈ സമയം അപ്പൊ നമ്മുടെ തിരുതക്കറി എല്ലാം നന്നായി തിളച്ച് വരുന്നുണ്ട്. തിളച്ച് വറ്റി വരുന്നുണ്ട്. ഇനി നമുക്കിതിലേക്ക് ഈ കറിക്ക് താളിച്ചൊഴിക്കുന്നതിന് വേണ്ടി ഒരു പാൻ അടുപ്പിൽ വെച്ച് ചൂടായി വരുമ്പോൾ ഒരു സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്ത് ഉലുവ ഇട്ടതിന് ശേഷം രണ്ട് ചെറിയുള്ളി അരിഞ്ഞത് ഇട്ട് കൊടുത്ത് വേപ്പില ഇട്ട് കൊടുത്ത് നന്നായി ഒന്ന് വഴറ്റി കൊടുക്കുക. ഇതെല്ലാം നന്നായി ഫ്രൈ ആയി വരുമ്പോൾ മീൻകറിയുടെ പുറമെ ഒഴിച്ചു കൊടുക്കുക. അപ്പോൾ നമ്മുടെ വളരെ ടേസ്റ്റിയായ തിരുതക്കറി തയ്യാറായി കഴിഞ്ഞു. നമ്മളിങ്ങനെ ഗ്രേവി അരച്ച് ചേർക്കുന്നത് കൊണ്ട് നല്ല കുറുകിയ ഗ്രേവിയോട് കൂടിയ നല്ല മുളക് കറി തയ്യാറായി കഴിഞ്ഞു. ഇത് നിങ്ങളും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. ഞങ്ങളുടെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ഞങ്ങളുടെ ചാനൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്തുള്ള ബെല്ലൈക്കൺ ക്ലിക്ക് ചെയ്യുകയാണെങ്കിൽ ഞങ്ങളിടുന്ന വീഡിയോയുടെ തുടർന്നുള്ള നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും.